വാട്സാപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചാറ്റ് ചെയ്യുന്നത്. എന്നാൽ വാട്സാപ്പ് നമുക്ക് ഏറ്റവും കൂടുതൽ ഫേമസ് ആവുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ നമ്മൾ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഫേസ്ബുക്ക് മെസ്സഞ്ചറിലാണ്. അത് ഇന്നും തുടരുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. കാരണം വാട്സാപ്പിലില്ലാത്ത പല പ്രത്യേകതകളും ഫേസ്ബുക്ക് മെസ്സഞ്ചറിലുണ്ടെന്നാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എന്നാൽ അതിലും ഒരുപാട് ടിപ്സുകളും ടിപ്സുകളും ഒളിഞ്ഞു കിടപ്പുണ്ട്. അങ്ങനത്തെ ഒരു മൂന്ന് ടിപ്സുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒരറിവും ചെറുതല്ല. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഹബീബ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടുഡേറ്റിംഗ്സ് ചാനൽ. വരും ഇന്നത്തെ അറിവിലേക്ക് പോകാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ താഴെയുള്ള റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഏത് വീഡിയോയും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാം. നിങ്ങൾ ആദ്യമായി നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ മെസ്സഞ്ചർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു നമ്മുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കും. ആ പ്രൊഫൈൽ പിക്ചറിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ആ പ്രൊഫൈൽ ഓപ്പൺ ആകുന്നതാണ്. പ്രൊഫൈൽ ഓപ്പൺ ആകുമ്പോൾ ഏറ്റവും താഴ്വശത്തായിട്ട് ഒരു സീക്രട്ട് കോൺവെർസേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ഒരു ലോക്കിൻ്റെ ചിഹ്നമുള്ള ഒരു ചിഹ്നം കാണാം. അതിൽ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഓപ്പണായി വരും. ഇത് ഓപ്പണായി വരുമ്പോൾ സീക്രട്ട് കൺവെർസേഷൻ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ഇനേബിൾ ആയിരിക്കും മുഖ്യ മൊബൈലുകളിലും. അത് ഇനേബിൾ അല്ലെങ്കിൽ നിങ്ങൾ ഇനേബിൾ ടേൺ ഓൺ എന്ന് പറഞ്ഞ് ഇനേബിൾ ചെയ്തിടുക. അതിനുശേഷം നിങ്ങൾ പുറകിലേക്ക് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് പോവുക. അക്കൗണ്ടിലോട്ട് പോയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ചാറ്റിംഗ് ഹിസ്റ്ററിയിലേക്ക് പോവുക. ചാറ്റിംഗ് ഹിസ്റ്ററിയിലേക്ക് പോകുമ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട്സിനെ ക്ലിക്ക് ചെയ്ത് ചൂസ് ചെയ്തു. ആ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ഒന്ന് ചാറ്റ് ചെയ്യാൻ പോവുകയാണ്. ചാറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഏറ്റവും വലത് ഭാഗത്തായിട്ട് ഐ മാർക്ക് എന്നുള്ള ഒരു രീതി കാണും. ആ ഐ മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതേ ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഗോ ടു സീക്രട്ട് കൺവെർസേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ പ്രത്യേകത, ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചെയ്ത എന്ത് കാര്യങ്ങളും, അതായത് ഇതിൽ ചാറ്റ് ചെയ്യുന്ന എന്ത് കാര്യങ്ങളും നമുക്ക് റെക്കോർഡിക്കലാകില്ല എന്നുള്ള ഓപ്ഷനാണ്. അതിലേക്ക് വരാം. ഇതിൽ ടൈം പീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. നമ്മുടെ ചാറ്റിംഗ് മെത്തേഡിൽ ഇല്ലാത്ത ഒരു ഓപ്ഷൻ ഇതിൽ കാണാൻ സാധിക്കും. ഇത് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് 5 സെക്കൻഡ് മുതൽ നമുക്ക് ഒരു ദിവസം വരെ നമുക്ക് ഇതിന് ടൈം സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടി ചാറ്റ് ചെയ്യുന്നു. ചാറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പല രഹസ്യ ചാറ്റിംഗ് ആയിരിക്കും നടക്കുന്നത്. ഈ നമ്മൾ മെസ്സഞ്ചറിൽ എന്ത് ചാറ്റ് ചെയ്യുന്നാലും എത്ര വർഷം കഴിഞ്ഞാൽ പോലും അത് നമ്മൾ ഡിലീറ്റ് ചെയ്യാതെ ഡിലീറ്റ് ആകുന്നതല്ല. എന്നാൽ ഈ ഓപ്ഷൻ വെച്ച് നമുക്ക് ടൈം സെറ്റ് ചെയ്ത് നമ്മൾ ഇപ്പോൾ ചാറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇട്ടിരിക്കുന്ന സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആകുന്നതാണ്. ഞാനിപ്പോൾ 5 സെക്കൻഡ് ടൈം സെറ്റ് ചെയ്തു. ഹായ് എന്ന് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരനെ അയച്ചു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് 1 സെക്കൻഡ് ഇപ്പോൾ കണ്ടു. 5 സെക്കൻഡ് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആകുന്നതാണ്. ഇനി ഞാൻ ഒന്നും കൂടി മനസ്സിലാക്കി തരാൻ വേണ്ടി ഞാൻ 10 സെക്കൻഡ് ഒന്ന് ടൈം സെറ്റ് ചെയ്യണം. വീണ്ടും ടൈം പീസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ 10 സെക്കൻഡ് എന്നുള്ള ഓപ്ഷനിൽ പോയി. അതിനുശേഷം ഞാനിപ്പോൾ ഒരു മെസ്സേജ് അയക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഹലോ എന്ന് ടൈപ്പ് ചെയ്തു. ഹലോ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ സെൻഡ് ചെയ്തു. സെൻഡ് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കൗണ്ട് ഡൗൺ അവിടെ തുടങ്ങിയതായി കാണും. ഇപ്പോൾ ഡിലീറ്റ് ആയി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ് ഇത്. ഇത് ആര് വന്ന് എടുത്ത് നോക്കിയിരുന്നാലും നമുക്ക് എത്ര മണിക്കൂർ കഴിഞ്ഞാലും എത്ര ദിവസം കഴിഞ്ഞാലും അല്ലെങ്കിൽ അടുത്ത മിനിറ്റ് തന്നെയാണ് നമ്മൾ ടൈം സെറ്റ് ചെയ്ത ടൈം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നമ്മുടെ ഫ്രണ്ട്സ് ഇതേപോലെ നമ്മുടെ ചാറ്റിംഗ് ഹിസ്റ്ററി ഒന്ന് നോക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലാങ്ക് ആയിരിക്കും. ഇത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ അറിവിലേക്ക് പോകാം. ഇത് നമ്മൾ സാധാ ചാറ്റിംഗ് ഹിസ്റ്ററി എടുക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്ലസ് മാർക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാമറ ചിഹ്നം കാണും, അത് കഴിഞ്ഞ് ഇമേജ് ചിഹ്നം കാണും, അത് കഴിഞ്ഞ് ഒരു മൈക്കിൻ്റെ ചിഹ്നം കാണും. ഇതിൽ ഒരുപാട് പേർ ശ്രദ്ധിക്കാനുള്ളത്, ഈ ക്യാമറ ചിഹ്നം ഒന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ വീഡിയോ എടുക്കുന്നതാണ്. ഇത് ഫേസ്ബുക്ക് മെസ്സഞ്ചർ ഉപയോഗിക്കുന്ന ഒരുപാട് സഹോദരിമാർ സൂക്ഷിക്കാനുള്ള ഒരു ടിപ്സും കൂടിയാണ്. ഇത് നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ വീഡിയോ റെക്കോർഡിക്കലാകുന്നതാണ്. റെക്കോർഡ് ആയി നമ്മളൊന്ന് വിരളൊന്ന് എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് സെൻഡ് ആകുന്നതാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. അത് കഴിഞ്ഞ് ഈ ഇമേജിൻ്റെ 3rd ട്രിക്സ് എന്ന് പറഞ്ഞാൽ ഈ ഇമേജിൻ്റെ അതുപോലെ തന്നെ ഇമേജിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ പിക്ചർ എടുക്കുന്നതാണ്. നമ്മൾ വിരളൊന്ന് പൊക്കി കഴിഞ്ഞാൽ അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫോട്ടോ അതിൽ സെൻഡ് ആകുന്നതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്കൊന്ന് വീഡിയോ സെൻഡ് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് പിക്ചറും സെൻഡ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഞാൻ ഒന്ന് ഹോൾഡ് ചെയ്തു, കൈയെടുത്തപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് സെൻഡ് ആയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വീഡിയോ ആണ് സെൻഡ് ആയത്. അത് കഴിഞ്ഞ് ഞാൻ പിക്ചറിൻ്റെ ഒന്ന് ഇമേജിൽ ഒന്ന് ഹോൾഡ് ചെയ്തു. ഹോൾഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ വെറും വിരളൊന്ന് നിങ്ങൾ ഒപ്പിക്കി കഴിഞ്ഞാൽ അതായപ്പോൾ നിങ്ങൾക്ക് ഇമേജും സെൻഡ് ആയി കഴിഞ്ഞു. അതുകൊണ്ട് സഹോദരിമാരൊന്ന് സൂക്ഷിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും അറിവ് എത്തിക്കുക. തുടർന്ന് ഇതുപോലത്തെ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഏത് വീഡിയോയും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു അറിവുമായി കാണാം.